ഒരു നറു പുഷ്പമായി എന്നേൽക്ക് നീളുന്ന മിഴിമുനയാരുടേതാവാ. ഒരു മഞ്ജു ഹർഷമായി എന്നിൽ തുളുമ്പുന്ന നിലവുകളാരെയോർത്താവാ. എനിക്കറിയില്ല. മഴ തോർന്ന ഒരു സന്ധ്യ. റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ ജനലരികിൽ നിൽക്കുകയായിരുന്നു പ്രശസ്ത ഗായിക നീലാംബരി. പുറത്തുനിന്ന് വീശിയെത്തിയ തണുത്ത കാറ്റ് അവളുടെ മുടിയിഴകളെ തഴുകിപ്പോയി. അവളുടെ മുന്നിൽ ഒരു കടലാസ് കിടക്കുന്നുണ്ടായിരുന്നു. മഞ്ഞ നിറം പിടിച്ച ആ കടലാസിൽ കുറച്ച് വരികൾ മാത്രം. അത് അർജുൻ ദേവിന്റെ അവസാന കവിതയായിരുന്നു. ഒരു കാലത്ത് അവളുടെ ഹൃദയത്തിന്റെ മിടിപ്പായിരുന്ന കവി, അവളുടെ പാട്ടുകളിൽ ജീവിച്ചിരുന്ന ആത്മസുഹൃത്ത്. മാഡം, റെക്കോർഡിംഗ് തുടങ്ങാം. ശബ്ദ സംവിധായകൻ വിളിച്ചു. നീലാംബരി കണ്ണുകൾ അടച്ചു. ഓർമ്മകൾ വർഷങ്ങൾ പിന്നിലേക്ക് ഒഴുകി. കോളേജ് ജീവിതത്തിന്റെ ആദ്യ ദിനങ്ങൾ. പഴയ മഴമരത്തിന്റെ ചുവട്ടിലിരുന്ന് കവിത എഴുതുകയായിരുന്നു അർജുൻ ദേവ്. അരികിലിരുന്ന് നീലാംബരി പാട്ടുപാടുകയായിരുന്നു. നിന്നോടെനിക്കുള്ള പ്രണയം ചൊല്ലുവാൻ ഞാൻ കാത്തിരുന്നതിനും പ്രണയം പറഞ്ഞിടാൻ വയ്യാതെ നിന്നെ ഞാൻ പ്രണയിക്കുമീ സുദിനം, നിന്നെ പ്രണയിക്കുമീ സുദിനം. നിന്നോടെനിക്കുള്ള പ്രണയം. ഒരു ദിവസം നിന്റെ ശബ്ദം ലോകം മുഴുവൻ കേൾക്കും. അപ്പോൾ നീ എവിടെയായിരിക്കും? നിന്റെ പാട്ടിന്റെ ഏതെങ്കിലും ഒരു വരിയിൽ. കാലം കടന്നുപോയി. നീലാംബരി സംഗീത ലോകത്ത് ഉയരങ്ങൾ കീഴടക്കി. പക്ഷേ അർജുൻ ദേവിന്റെ ജീവിതം ദുരിതങ്ങളാൽ നിറഞ്ഞിരുന്നു. അച്ഛന്റെ മരണം, അമ്മയുടെ രോഗം, കടങ്ങൾ, നിറവേരാത്ത സ്വപ്നങ്ങൾ, അവയെല്ലാം അവനെ പതിയെ തളർത്തി. എങ്കിലും നീലാംബരിയെ കാണുമ്പോൾ മാത്രം അവന്റെ കണ്ണുകളിൽ ഒരു പ്രകാശം തെളിയും. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ടു മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. മാസങ്ങൾക്കു ശേഷം ആശുപത്രി മുറി. മഴത്തുള്ളികൾ ജനലിൽ പതിക്കുന്ന ശബ്ദം. കിടക്കയിൽ ക്ഷീണിച്ച് കിടക്കുകയായിരുന്നു അർജുൻ ദേവ്. അരികിൽ നീലാംബരി. അവളുടെ കൈകൾ അവന്റെ കൈകളെ മുറുകെ പിടിച്ചിരുന്നു. കരയരുത്, അവൻ പതുക്കെ പറഞ്ഞു. എനിക്കിനി അധികം സമയമില്ല. അങ്ങനെ പറയരുത്. നീലാംബരിയുടെ ശബ്ദം വിറച്ചു. കേൾക്കൂ. അർജുൻ ദേവ് അവളുടെ കൈകളിൽ വിരലുകൾ കോർത്തു. ഞാൻ ഇല്ലാതായാലും നീ പാടണം. നിന്റെ പാട്ട് കേൾക്കാൻ ഞാൻ കാറ്റായി വരും. ആ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ കണ്ണുനീർ അവന്റെ കൈകളിലേക്ക് വീണു. അടുത്ത പ്രഭാതത്തിൽ അർജുൻ ദേവിന്റെ കവിതകൾ മാത്രം ബാക്കി നിന്നു. അവന്റെ ശബ്ദം നിശബ്ദമായി. പക്ഷേ ഓർമ്മകൾ ജീവിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു. നീലാംബരി രാജ്യത്തെ ഏറ്റവും പ്രശസ്തരായ ഗായികമാരിലൊരാളായി. ആയിരങ്ങൾ അവളുടെ പാട്ടുകൾ കേട്ടു. ലക്ഷങ്ങൾ അവളെ സ്നേഹിച്ചു. എന്നാൽ ഓരോ വേദിയിലും അവൾ ഒരാളെ മാത്രം അന്വേഷിച്ചു, അർജുൻ ദേവിനെ.
ഇന്ന് അവന്റെ അവസാന കവിത റെക്കോർഡ് ചെയ്യാനായിരുന്നു അവൾ വന്നത്. മൈക്കിന് മുന്നിൽ നിന്നു. കണ്ണുകളടച്ചു. ഗാനം തുടങ്ങി. വരുവാനെല്ലാരും ഇന്നൊരു നാളുമീ വഴിക്കറിയാം, അതെന്നാലും ഇന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, വെറുതെ മോഹിക്കുമല്ലോ. അപ്പോഴായിരുന്നു ജനലിലൂടെ ഒരു തണുത്ത കാറ്റ് അകത്തേക്ക് വന്നത്. നീലാംബരി പതുക്കെ പുഞ്ചിരിച്ചു. കണ്ണുകളിൽ കണ്ണുനീർ തിളങ്ങി. കാരണം ആ കാറ്റിൽ അവൾ ഒരു പരിചിത സാന്നിധ്യം അനുഭവിച്ചു. പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാം കൊമ്പിൽ അതിനായി മാത്രമായൊരു നേരം ഋതുമാറി മധുമാസമണയാറുണ്ടല്ലോ. അവളുടെ ഓരോ ഗാനത്തിലും ഇന്നും ജീവിക്കുന്ന പ്രണയമായി. വരുവാനില്ലാരും ഈ വിജനമാമെൻ വഴിക്കറിയാം, അതെന്നാലും ഇന്നും പടിവാതിലോളം ചെന്നകലത്താ വഴിയാകെ മിഴിപാകി നിൽക്കാറുണ്ടല്ലോ, മിഴിപാകി നിൽക്കാറുണ്ടല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കുമല്ലോ. നിന്നോടെനിക്കുള്ള പ്രണയം ചൊല്ലുവാൻ ഞാൻ കാത്തിരുന്നതിനും പ്രണയം പറഞ്ഞിടാൻ